ദേ സൂക്ഷിച്ചു നോക്കിക്കോ. ഇപ്പൊ കാണുന്ന ഈ മുടിനെ നമുക്കൊന്ന് മാറ്റിയെടുത്താലോ? ഒരു ചേഞ്ച്. അത് ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? സാധാരണ എല്ലാവരും എന്തെങ്കിലും ട്രീറ്റ്മെന്റിന് മുന്നേ ഒക്കെ കുറെ ആലോചിച്ചിട്ടല്ലേ എടുക്കുക. എനിക്ക് ഇങ്ങനത്തെ വലിയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എടുത്താട്ടോ ശീലം. അതായത് അധികം ഒന്നും ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ കാട്ടും. അപ്പം ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് പറയണം കേട്ടോ. അത് കഴിഞ്ഞ് ഇനി നമുക്ക് കസ്റ്റേർഡ് ഉണ്ടാക്കാൻ പോയല്ലോ. ആദ്യം നമ്മൾ കുറച്ച് പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാല് കുറച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 3-4 ടീസ്പൂൺ പാല് നമുക്കൊരു ഗ്ലാസ്സിലിട്ടിട്ട് അതിൽ ഒരു 6 ടീസ്പൂണോളം കസ്റ്റേർഡ് ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നമുക്ക് പാലിലൊഴിച്ചിട്ട് വീണ്ടും അതൊന്ന് തണുക്കുന്ന വരെ നോക്കാം. നമ്മുടെ കസ്റ്റേർഡ് റെഡിയായി. നേരത്തെ പാല് ചൂടാക്കാൻ വെക്കുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര ഇടും കേട്ടോ. ഇനി കുറച്ചുകൂടെ മധുരം വേണമെന്നാണെങ്കിൽ കസ്റ്റേർഡും ആഡ് ചെയ്യാം. കഞ്ഞി ആരുടെയെങ്കിലും ഇഷ്ടഭക്ഷണമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും ഒരു നോ ആയിരിക്കും അല്ലേ പറയാനുണ്ടാവുക. പക്ഷെ എനിക്ക് കഞ്ഞി ഒരുപാട് ഇഷ്ടമാട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.